തെന്നിന്ത്യൻ സിനിമയിൽ താരറാണിയായി ഒരു കാലത്ത് തിളങ്ങിയ നടിയാണ് ഗീത. 1978 ഭൈരവി എന്ന തമിഴ് ചലച്ചിത്രത്തിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ രജനിയുടെ സഹോദരിയായിട്ടായിരുന്നു അഭിനയിച്ചത്. തെന്നിന്ത്യൻ സിനിമകളിൽ മലയാളം സിനിമയിലാണ് ഗീതയ്ക്ക് നല്ല അവസരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. നല്ല അർത്ഥവത്തായ വേഷങ്ങൾ കൊണ്ട് മലയാള സിനിമയിൽ ഉറച്ചു നിൽക്കാൻ ഗീതയ്ക്ക് കഴിഞ്ഞു. സംവിധായകൻ കെ ബാലചന്ദ്രൻ ആയിരുന്നു ഗീതയുടെ മലയാളത്തിലെ ഗുരു. പഞ്ചാഗ്നി, വാത്സല്യം, സുഖമോദേവി, ഒരു വടക്കൻ വീരഗാഥ, ആധാരം, ആവനാഴി എന്നീ ചിത്രങ്ങളിൽ താരത്തിന്റെ അഭിനയം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ദക്ഷിണേന്ത്യൻ ഭാഷകൾ, കുറച്ച് ഹിന്ദി സിനിമകളടക്കം 200-ൽ പരം സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. 1997 ഗീത വിവാഹിതയായി. പിന്നീട് കുറച്ചു കാലത്തേക്ക് സിനിമയിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും സന്തോഷ് സുബ്രഹ്മണ്യം, ഉണക്കം എണ്ണക്കം എന്നീ തമിഴ് ചിത്രങ്ങളിലൂടെ ശക്തമായി തിരിച്ചു വരികയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ഒരു തമിഴ് സിനിമയിൽ അഭിനയിച്ചപ്പോൾ തനിക്ക് നേരിടേണ്ടി വന്ന അനുഭവം ഒരു അഭിമുഖത്തിൽ താരം പങ്കുവച്ചത് സോഷ്യൽ മീഡിയയിൽ ഏറെ ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. നിർബന്ധിച്ച് സംവിധായകൻ ചെയ്യിപ്പിച്ച ഒരു സീനിനെ കുറിച്ചാണ് താരത്തിന്റെ തുറന്ന് പറച്ചിൽ. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പുതുപുതു അർത്ഥങ്ങൾ എന്ന ഹിറ്റ് പ്രണയ ചിത്രത്തിൽ റഹ്മാന്റെ നായികയായാണ് ഞാൻ അഭിനയിച്ചത്. അതിലെ ഒരു സീൻ ചെയ്യാൻ എനിക്ക് വലിയ മടിയായിരുന്നു. എന്നാൽ എന്നെ കൊണ്ട് നിർബന്ധിച്ച് സംവിധായകൻ ആ സീൻ ചെയ്യിപ്പിച്ചു. ആ ഭാഗം സ്ക്രിപ്റ്റിലില്ലാത്ത രംഗമായിരുന്നു. ആഹാരം കഴിക്കുന്ന സമയത്ത് ഞാനും റഹ്മാനും തമ്മിൽ വലിയ വഴക്ക് കൂടുന്ന രംഗമുണ്ട്. സീൻ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ദേഷ്യം കൊണ്ട് ഞാൻ റഹ്മാന്റെ മുഖത്തേക്ക് തക്കാളി സോസ് ഒഴിച്ചു. ഈ ഭാഗം സ്ക്രിപ്റ്റിലില്ലായിരുന്നു. എന്നാൽ പിന്നീട് സംവിധായകൻ പറഞ്ഞത് ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. റഹ്മാന്റെ മുഖത്ത് വീണ സോസ് ഞാൻ നക്കി തുടക്കുകയും ഒപ്പം ഒരു ഉമ്മയും കൊടുക്കണമെന്നായിരുന്നു. ഒരു ഭർത്താവിനെ സ്നേഹം കൊണ്ടേ ഭാര്യയ്ക്ക് കീഴ്പ്പെടുത്താൻ കഴിയും. അങ്ങനെ ചെയ്താൽ ഭർത്താവിന്റെ പിണക്കം മാറുമെന്ന് പറഞ്ഞ സംവിധായകൻ എന്നെ നിർബന്ധിക്കുകയായിരുന്നു. അങ്ങനെ ആ സീൻ എനിക്ക് ചെയ്യേണ്ടി വന്നു എന്നുമാണ് നടി പറഞ്ഞത്. താരത്തിന്റെ ഈ ഒരു തുറന്ന് പറച്ച് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ് ഇപ്പോൾ. ഈ വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.